കരിപ്പാപ്പറമ്പിൽ ഇപ്പി അവറായുടെ മകൻ തോമാച്ചൻ മനസ്സിലൊന്ന് തീരുമാനിച്ചാൽ അത് സാധിച്ചു അടങ്ങും. ആ ഒരു കാര്യത്തിൽ എന്റെ അപ്പച്ചനെ പോലെ വൃത്തികെട്ട വാശിയായി എനിക്കും. എടാ, എന്റെ അച്ഛനെ ദൈവതുല്യം പൂജിക്കുന്ന സ്ഥാനം അത്, അവിടെ കേറി നിന്നെ കൊല്ലിട്ടല്ല കേറേണ്ടത്. പോയി തന്നെ ചേട്ടനോട് ചോദിക്കേ, ഈ പ്രോപ്പർട്ടി ലീഗലായി എനിക്ക് എഴുതി തന്നതിന്റെ സെയിൽ ഡീഡായത്. വിശ്വാസം വരുന്നില്ലെങ്കിൽ എന്താ വായിച്ചു കേൾപ്പിക്കണോ? കൊല്ലിഞ്ഞനെല്ലാത്തിനും ചതിയന്മാരാ, എല്ലാവരും ചതിയന്മാരാ. കൊല്ലിഞ്ഞൻ എടാ പട്ടി, നിന്റെ കൈ ഹൈലി ഇമോഷണൽ ആയതുകൊണ്ടാ ഇത്രയേറെ വയലന്റ് ആയത്. തക്ക സമയത്ത് ഇവിടെ എത്തിച്ചു നന്നായി, ഇല്ലെങ്കിൽ തിരിച്ചറിവ് പോലും നഷ്ടപ്പെട്ടേനെ. നൗ ഹി ഈസ് ക്വൈറ്റ് നോർമൽ. ഒരു മയക്കം കഴിഞ്ഞാൽ ഒക്കെ നേരെയാവും. പക്ഷേ എന്താ ഡോക്ടർ, നേരിയ നൊമ്പരം പോലും ഇനി താങ്ങാനാവില്ല. മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു ഷോക്കും പാടില്ല. അങ്ങനെ സംഭവിച്ചാൽ ഇതേ ബെഡിൽ ഇതേ അവസ്ഥയിൽ. ബി കെയർഫുൾ. എല്ലാരും ചേർന്ന് ഇങ്ങനെയാക്കിയില്ലേ? ഞാൻ കൊണ്ടേക്കോളാം, ആർക്കും ഭാരമാവാതെ പൊന്നു പോലെ നോക്കിക്കോളാം. വേണ്ട, സ്നേഹം ശിക്ഷയായിട്ടേ ഉള്ളൂ. ഒന്നും വേണ്ട എന്റെ മോന്. ഒരു നേരിയ വിഷമം പോലും താങ്ങാനാവില്ല എന്ന് ആ ഡോക്ടർ പറഞ്ഞു. പേടിയാവില്ല, വേണ്ട, ഇനി ആരും വേണ്ട. എന്നെ അകറ്റാലേ. മയക്കം തെളിയുമ്പോ ഒരു പുനർജന്മമായിക്കോട്ടെ. പഴയതൊന്നും ഇനി അവൻ ഓർക്കണ്ട. ഒരു തുണയായിട്ട് നിന്ന് അവനെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ യാചിക്കുക, പോണം. തിരുവമ്പാട്ട സുധാകരമേനെ ഒന്ന് കാണാതിരിക്കായിരുന്നു. ഭാണ്ഡത്തിന്റെ ഭാരവും കുറച്ച് തീർത്ഥയാത്രയ്ക്ക് ഇറങ്ങിയവനാ. കയ്യിലൊന്നുമില്ല, ഒക്കെ വീതിച്ചു കൊടുത്തു. ഒരാഗ്രഹമുണ്ട്, ഈ തറവാട്ടി കിടന്ന് കണ്ണടയ്ക്കണം. ഇതും കൂടി ആർക്കെങ്കിലും തീരെഴുത്തി കൊടുത്തോ നീ.
മുമ്പായിട്ട് ഒരു മോഹം അവനുണ്ടാകുന്നില്ല. മനസ്സ് വേദനിക്കുമ്പോഴും സ്നേഹിക്കാനും ചിരിക്കാനും മാത്രമേ ശീലിച്ചിട്ടുള്ളൂ. ഇപ്പൊ വെറുക്കാണ് എല്ലാരും. എന്തിനാ അവനെ നിലയിലാക്കിയത്? നിന്റെ വളർച്ചയിലമ്മ അഭിമാനിച്ചിട്ടേ ഉള്ളൂ, പക്ഷെ നമ്മുടെ കുഞ്ഞുനെ ഇങ്ങനെ ആക്കിയിട്ട് വേണമായിരുന്നോ നിനക്ക് നേടാൻ? ഇത്രയും വലിയൊരു ദുഷ്ടനാവാൻ നിനക്ക് എങ്ങനെ സാധിച്ചടാ? വേണ്ട, അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മടിശീല വീർപ്പിക്കുമ്പോ മനസാക്ഷി നോക്കിട്ട് കാര്യമില്ലല്ലോ. എന്തായാലും ഒരു ആശ്വാസമുണ്ട്, നീ അവനെ കൊന്നില്ലല്ലോ. കുഞ്ഞു, നിനക്കൊന്നും പറയാനില്ലേ? ദുഷ്ടനായി പോയി നിന്റെ വലിയേട്ടൻ, വെറും സ്വാർത്ഥൻ. ഒന്ന് ശാപിച്ചൂടെ നിനക്ക്? ഒരു ശിക്ഷയായിട്ടെങ്കിലും ഈ മുഖത്ത് നോക്കി എന്തെങ്കിലും ഒന്ന്, വലിയേട്ടന്റെ ഒരാശ്വാസത്തിന് വേണ്ടി. എന്നും വലിയേട്ടൻ പറഞ്ഞല്ലേ ഞാൻ അനുസരിച്ചിട്ടുള്ളൂ. എന്ത് വേണമെങ്കിലും ഞാൻ നഷ്ടപ്പെടുത്താം, പക്ഷെ ഒരിക്കലും എന്റെ വലിയേട്ടൻ താഴരുത്. കുഞ്ഞു, അച്ഛന്റെ ഓർമ്മകളെ മനസ്സിലുണ്ടോ? പക്ഷേ ഈ നെഞ്ചിലെ ചൂടേറ്റ ഞാൻ വളർന്നത് ചേട്ടാന്ന് വിളിക്കുമ്പോഴും മനസ്സിൽ നൽകിയ സ്ഥാനം അച്ഛൻ്റെ. ഈ മനസ്സും മതി മോനെ നിന്റെ വലിയേട്ടനെ ശിക്ഷിക്കാൻ. ഇത് മാത്രം മതി. ഉച്ചബോധം അതിലൊന്നും വലിയ കാര്യമുള്ള വക്കീലേ, ഇത്തിരി വെള്ളിക്കാശിനു വേണ്ടി കർത്താവിനെ പോലെ ഒറ്റ കൊടുത്തിട്ടുണ്ട്, പിന്നെ എല്ലാ വെടല മേനോ. എന്തായാലും തന്നെ സാമർത്ഥ്യം ഞാൻ സമ്മതിച്ചു തന്നിരിക്കുന്നു. രജിസ്ട്രാറെ സാക്ഷി നിർത്തിയല്ലേ ആ തിരുമണ്ഡന്റെ ആസ്തി മുഴുവൻ താൻ രേഖാമൂലം എഴുതി വാങ്ങിച്ചത്. ഒക്കെ അച്ചായന്റെ ഉറപ്പിന്റെ പേരില്ല. ഇതിന്റെ തുല്യ അവകാശം ചോദിച്ചാ പോലും തരാൻ ഞാൻ ബാധ്യസ്ഥരാണേ. തന്നെ വിശ്വസിച്ച് താൻ വിരൽ ചൂണ്ടിയെടുത്ത് ഒപ്പിട്ട് തന്നവനാ ഞാൻ. ആ എന്നെ ഉറുപ്പ് മാനം ഇല്ലാതെ പെറ്റ തള്ളയ്ക്ക് പോലും വില പറയാൻ മടിക്കാത്ത ഇവന്റെ ഒക്കെ അമേദ്യം നിന്ന് പള്ള വീർപ്പിക്കുന്ന ചെറ്റായി പോയാലോ താൻ. ഇവിടെ വന്ന് ചട്ടമ്പിത്തരം വല്ലതും കാണിച്ചാലുണ്ടല്ലോ രേഖാമൂലം ഈ സ്ഥാപനം ഇപ്പൊ എന്റെ പേരില. പട്ടി കഴുവരുടെ മോനെ, നിനക്കൊക്കെ നിയമത്തെ കബളിപ്പിക്കാൻ പറ്റൂ. തിരുവമ്പാട്ടെ കൃഷ്ണൻ അധികാരിയുടെ രക്തത്തിൽ പിറന്നവനാണ് ഞാനെങ്കിൽ നിന്നോടുള്ള കണക്ക് നിന്റെ ഒക്കെ ചോര കൊണ്ട് തന്നെയാ തീർക്കൂടാ. Yeah.
ഇന്ത്യൻ ശിക്ഷാ നിയമം 84 വകുപ്പിന്റെ ആനുകൂല്യമനുസരിച്ച് സംഭവ സമയത്ത് പ്രതി ഉന്മാദാവസ്ഥയിലായിരുന്നതിനാലും എതിർകക്ഷിയുടെ ഗൂഢതന്ത്രത്തിൽ പ്രകോപിതനായ പ്രതി ബോധപൂർവമായിരുന്നില്ല കൊല നടത്തിയത് എന്നതിനാലും പ്രതിയുടെ പൂർവകാല ജീവിതവും സാഹചര്യവും വിലയിരുത്തി പ്രതി കുറ്റക്കാരനല്ലെന്ന് ഈ കോടതി കണ്ടെത്തിയിരിക്കുന്നു. ആയതിനാൽ ക്രിമിനൽ നടപടിക്രമം 335 വകുപ്പ് അനുസരിച്ച് പ്രതിയെ ബന്ധുക്കളുടെ മേൽനോട്ടത്തിലും സംരക്ഷണത്തിലും കഴിയുവാനായി വിട്ടയച്ചിരിക്കുന്നു. ഇന്ദ്രനീളം ചൂടി അഗ്രഹാരം തേടി പുഷ്യരാഗത്തേരിൽ വന്നു നവരം.